रूपम सगृजातम स गणरघुनाथानिधं तं सजीव सात्वेदं सावधूतं वरिजन सहितं कृष्ण चैतन्य देवं श्री राधा कृष्ण पाद स गणललितां श्री विशाखानिधां स हे कृष्ण करुणा सिंधु दीनबन्धु जगत्पते गोपेश गोपिका राधा कान्त नमस्ते तप्त काञ्चन गौरांगी श्री राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये वाञ्छकल्पतरुभ्यश्च कृपा सिन्धुभ्यः च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः पंचतत्वात्मकं कृष्णं भक्तरूपासरूपं भक्तावतारं भक्ताख्यं नमामि भक्तिशक्ति नित्यानन्दमहनौमि सर्वानन्दकरं परं हरिनाम प्रदं देवम् अवधूत शिरोमणि नमो महावदन्याय कृष्ण प्रेम प्रदाय कृष्णाय कृष्ण चैतन्य नाम्ने गौरतिशे नमो विष्णुपादाय कृष्ण पृष्ठाय भूतले श्रीमदे भक्तिवेदान्त स्वामिन्ये नामिने नमस्ते सरस्वती देवे गौरवाणी प्रचारिणे निर्विशेषा शून्यवादी पाश्चात्य देशधारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृंद जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृंद हरे कृष्ण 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 हरे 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 राम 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 हरे हरे गुरुवे गौरीशंकराय राधिकाय तमोदय कृष्णाय कृष्ण भक्ताय भक्ताय नमः प्रभुपाद की गुरुदास की जय हरे कृष्ण श्री चैतन्य चरितामृतम आदिलीला अध्याയം 12 അദ്വൈത ആചാര്യന്റെയും ഗദാധര പണ്ഡിറ്റിന്റെയും വിസ്തരണങ്ങളെ കുറിച്ച് നേരത്തെ ചൈതന്യ മഹാപ്രഭു എന്ന് പറയുന്ന ആ കൽപ്പവൃക്ഷം അല്ലെ ഭക്തി സേവനത്തിന്റെ കൽപ്പവൃക്ഷത്തെ കുറിച്ച് പറയുന്നത് അതിന്റെ ശാഖകളും ഉപശാഖകളുമായിട്ട് ചൈതന്യ മഹാപ്രഭുവിന്റെ തന്നെ ശിഷ്യ സമൂഹത്തെ കുറിച്ച് പറയുന്നുണ്ട് അല്ലെ ധാരാളം വിസ്തരണം ചൈതന്യ മഹാപ്രഭുവിൽ നിന്നുണ്ടായിട്ടുള്ള ആ പരമ്പര ശിഷ്യ പരമ്പര പിന്നീട് നിത്യാനന്ദ പ്രഭുവിനെ കുറിച്ച് നമ്മൾ ഇന്നത്തെ ക്ലാസ് നിത്യാനന്ദ പ്രഭുവിൽ നിന്ന് തുടങ്ങുന്ന ആ പരമ്പര ഇപ്പോഴിവിടെ അദ്വൈത ആചാര്യന്റെയും ഗദാധര പണ്ഡിറ്റിന്റെയും വിസ്തരണങ്ങളെ കുറിച്ച് ഈ അദ്ദേഹത്തിൽ പറയുക നമുക്ക് അതിനെ കുറിച്ചിട്ട് നോക്കാം നേരത്തെ നമ്മൾ പറഞ്ഞു അല്ലെ ഇന്ന് ആ ഷഡ് ഗോസ്വാമിമാരിൽ രഘുനാഥ് ദാസ് ഗോസ്വാമിയുടെ ആവിർഭാവ ദിനമാണ് അവതാര ദിനമാണ് നമുക്ക് ഷഡ് ഗോസ്വാമിമാരുടെ പാദങ്ങൾ സ്മരിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം നമുക്കൊക്കെ ഭഗവാന്റെ തിരുനാമം ജപിക്കാനും ഭക്തി സേവനങ്ങളൊക്കെ ചെയ്യാനും ആ ഗോസ്വാമിമാരുടെ അനുഗ്രഹങ്ങളുണ്ടാകട്ടെ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 അദ്വൈതാചാര്യന്റെയും ഗദാധര പണ്ഡിറ്റിന്റെയും വിസ്തരണങ്ങൾ ഈ 12ാം അധ്യായത്തിന്റെ സംഗ്രഹം ഭക്തി വിനോദ ഠാക്കൂർ അദ്ദേഹത്തിന്റെ അമൃത പ്രവാഹ ഭാഷ്യത്തിൽ നൽകിയിട്ടുണ്ട്. 12ാം അധ്യായം അദ്വൈത പ്രഭുവിന്റെ പിൻഗാമികളെ പറ്റി വിവരിക്കുന്നു. അവരിൽ അദ്വൈതാചാര്യൻ വിജ്ഞാപനം ചെയ്ത തത്വശാസ്ത്രന്റെ സാരം സംശീകരിച്ച പരിശുദ്ധ പിൻഗാമികളായി അറിയപ്പെടുന്നത് അദ്വൈതാചാര്യന്റെ പുത്രൻ അച്യുതാനന്ദന്റെ അനുയായികളാണ്. അദ്വൈതാചാര്യന്റെ പിൻഗാമികളെന്നും അനുയായികളെന്നും പറയപ്പെടുന്ന മറ്റുള്ളവരെ അംഗീകരിക്കരുത്. ഈ അധ്യായത്തിൽ ഗോപാലമിശ്രൻ എന്ന അദ്വൈതാചാര്യന്റെ പുത്രനെ കുറിച്ചും കമലാകാന്ത വിശ്വാസൻ എന്ന അവിടുത്തെ വൃത്തിനെ സംബന്ധിച്ചുള്ള വർണ്ണനകളും ഉൾപ്പെടുന്നു. തന്റെ ജീവിതത്തിന്റെ ആദ്യകാലത്ത് ഗോപാലൻ ജഗന്നാഥപുരിയിലെ ഗുണ്ടിജ മന്ദിരത്തിന്റെ മാർജന വേളയിൽ ബോധരഹിതനാവുകയും അപ്രകാരം ചൈതന്യ മഹാപ്രഭുവിന്റെ കാരുണ്യത്തിന് പാത്രീഭവിക്കുകയും ചെയ്തു. അദ്വൈതാചാര്യന്റെ ഒരു കടം വീട്ടാനായി പ്രതാപരുദ്ര മഹാരാജാവിനോട് 300 രൂപ വായ്പ വാങ്ങിയതുമായി ബന്ധപ്പെട്ടാണ് കമലാകാന്തന്റെ കഥ. ഇതറിഞ്ഞ ശ്രീ ചൈതന്യ മഹാപ്രഭു കമലാകാന്ത വിശ്വാസിനെ ശാസിക്കുകയും അദ്വൈതാചാര്യന്റെ അഭ്യർത്ഥന അനുസരിച്ച് പിന്നീട് അദ്ദേഹം പവിത്രീകരിക്കപ്പെടുന്നുണ്ട്. അദ്വൈതാചാര്യന്റെ പിൻഗാമികളെ കുറിച്ചുള്ള വിവരണത്തിന് ശേഷം ഗദാധര പണ്ഡിത ഗോസ്വാമിയുടെ അനുയായികളെ കുറിച്ചുള്ള വിവരണത്തോടുകൂടി ഈ അധ്യായം സമ്പൂർണ്ണമാകും. കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമിക്ക് ജയ. ഹരേ കൃഷ്ണ. അപ്പോ ഈ അധ്യായത്തിൽ പ്രധാനമായിട്ടും അദ്വൈത ആചാര്യന്റെ ആ പരമ്പരയെ കുറിച്ച് പറഞ്ഞു. അതില് അദ്ദേഹത്തിന്റെ തന്നെ പുത്രനായിട്ടുള്ള അച്യുതാനന്ദന്റെ അനുയായികളെ കുറിച്ചിട്ടാണ് പറയുന്നത്. അല്ലെ, വേറൊരു പരമ്പര ഉണ്ടായിരുന്നാൽ അവര് ഈ നിർദ്ദേശങ്ങളൊന്നും അദ്വൈതാചാര്യന്റെ നിർദ്ദേശങ്ങളൊന്നും പാലിക്കാതെ ഉണ്ടായിരുന്നു. അപ്പൊ അതിനെ കുറിച്ചിട്ട് ഇവിടെ പ്രതിപാദിക്കുന്നില്ല. അത് നമ്മൾ പഠിക്കേണ്ട ആവശ്യമില്ലെന്ന് പറയുന്നത് കൊണ്ട്
പിന്നെ ഗദാധര പണ്ഡിറ്റ് നമുക്കറിയാം സാക്ഷാൽ രാധാറാണി തന്നെയാണ് അല്ലെ. ആ ഗദാധര പണ്ഡിറ്റിന്റെ വിസ്തരണങ്ങളെ കുറിച്ചിട്ടും പരമ്പരയെ കുറിച്ചിട്ടും പിന്നീട് പറയുന്നുണ്ട്. അതിലേക്ക് കടക്കാം. അദ്വൈത പ്രഭുവിന്റെ അനുയായികൾ രണ്ട് തരത്തിലുള്ളവരുണ്ടായിരുന്നു. യഥാർത്ഥ അനുയായികളും വ്യാജ അനുയായികളും. വ്യാജ അനുയായികളെ നിരാകരിച്ചുകൊണ്ട് ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ ജീവനായി കരുതിയിരുന്ന അദ്വൈത പ്രഭുവിന്റെ യഥാർത്ഥ അനുയായികൾക്ക് ഞാൻ സാദര പ്രണാമങ്ങൾ അറിയിക്കുന്നു. ജയ ജയ മഹാപ്രഭു ശ്രീകൃഷ്ണ ചൈതന്യ, ജയ ജയ നിത്യാനന്ദ, ജയ ജഗധന്യ. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന് എല്ലാ സ്തുതികളും, നിത്യാനന്ദ പ്രഭുവിന് എല്ലാ സ്തുതികളും, അദ്വൈത പ്രഭുവിന് എല്ലാ സ്തുതികളും. അവരെല്ലാവരും മഹത്വമുള്ളവരാണ്. അനശ്വരമായ ചൈതന്യ വൃക്ഷത്തിന്റെ രണ്ടാമത്തെ ശാഖയായ ശ്രീമാൻ അദ്വൈത പ്രഭുവിനും അവിടുത്തെ ഉപശാഖകളാകുന്ന അനുയായികൾക്കും ഞാൻ എന്റെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. നമ്മൾ ഇന്നലെ പഠിച്ചു ആ ചൈതന്യ വൃക്ഷത്തിന്റെ പ്രധാന ശാഖ എന്ന് പറയുന്നത് നിത്യാനന്ദ പ്രഭുവാണെന്ന് പറഞ്ഞു അല്ലെ. നിത്യാനന്ദ പ്രഭുവിന്റെ വിസ്തരങ്ങൾ പഠിച്ചു. പിന്നെ രണ്ടാമതായിട്ട് വരുന്നത് അദ്വൈത ആചാര്യരാണ്. അപ്പൊ അവരുടെ ശിഷ്യ പരമ്പരയെ കുറിച്ചിട്ടാണ് പറയുന്നത്. ചൈതന്യ വൃക്ഷത്തിന്റെ ദ്വിതീയ ശാഖ ശ്രീ അദ്വൈത ആയിരുന്നു. അനേകം ഉപശാഖകളുണ്ട്, പക്ഷെ അവയെ കുറിച്ചെല്ലാം വിവരിക്കുക സാധ്യമല്ല. ചൈതന്യമാലീര കൃപാജലേരസേജന സേജലെ പുഷ്ടസ്കന്ധ ബടേ ദിനെ ദിനെ. ശ്രീ ചൈതന്യ മഹാപ്രഭു ഉദ്യാനപാലകൻ കൂടി ആയിരുന്നു. അവിടുന്ന് വൃക്ഷത്തിന് തന്റെ കാരുണ്യജലം ഒഴിച്ചുകൊണ്ടിരുന്നതിനാൽ ശാഖകളും ഉപശാഖകളും അനുദിനം വളർന്നു. ചൈതന്യ വൃക്ഷത്തിന്റെ ആ ശാഖകളിൽ വളർന്ന ഭഗവത് പ്രേമഫലങ്ങൾ അത്രയധികമായിരുന്നതിനാൽ അവ ലോകത്തെ മുഴുവൻ കൃഷ്ണപ്രേമത്തിന്റെ പ്രളയജലത്തിൽ മഗ്നമാക്കി. സ്കന്ധത്തിനും ശാഖകൾക്കും ജലം പകർന്നപ്പോൾ ശാഖകളും ഉപശാഖകളും വിശാലമായി വ്യാപിക്കുകയും ഫലങ്ങളോടും പുഷ്പങ്ങളോടും കൂടി വൃക്ഷം വളരുകയും ചെയ്തു. അദ്വൈത ആചാര്യന്റെ അനുയായികൾ ആദ്യം ഏക അഭിപ്രായക്കാരായിരുന്നു. പക്ഷെ പിന്നീട് അവർ ദൈവവിധി പ്രകാരം രണ്ട് അഭിപ്രായങ്ങൾ ഉള്ളവരായി തീർന്നു. ശിഷ്യന്മാരിൽ ചിലർ ആചാര്യന്റെ ആജ്ഞ കർശനമായി സ്വീകരിച്ചു. മറ്റുള്ളവർ ദൈവീയമായുടെ വശീകരണത്താൽ വ്യതിചലിക്കുകയും സ്വതന്ത്രമായി സ്വാഭിപ്രായങ്ങൾ കെട്ടിച്ചമക്കുകയും ചെയ്യുകയുണ്ടായി. ആധ്യാത്മിക ഗുരുവിന്റെ ആജ്ഞ ആധ്യാത്മിക ജീവിതത്തിന്റെ സാരമാകുന്നു. ആധ്യാത്മിക ഗുരുവിനെ നിഷേധിക്കുന്ന ഏതൊരുവനും തൽക്ഷണം അസാരനാകുന്നു. പ്രയോജനശൂന്യരുടെ പേരുകൾ പറയേണ്ട ആവശ്യമില്ല. പ്രയോജനമുള്ള ഭക്തന്മാരിൽ നിന്നും അവരെ വേർതിരിക്കുന്നതിന് വേണ്ടി മാത്രമായി അവരെ ഞാൻ പ്രതിപാദിച്ചു. അപ്പോൾ ആത്മീയ ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കുക എന്നുള്ളത് വളരെ പ്രധാനം. ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദിന്റെ ഇതിന്റെ ഭാവാർത്ഥത്തിലൊക്കെ പ്രഭുപാദരെ വിശദീകരിക്കുന്നുണ്ട്. ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദിന്റെ നിർദ്ദേശമായിരുന്നു വിദേശ രാജ്യങ്ങളിലൊക്കെ കൃഷ്ണാബോധം പ്രചരിപ്പിക്കുക, ഗ്രന്ഥങ്ങളൊക്കെ അച്ചടിച്ച് വിതരണം ചെയ്യുക എന്നുള്ളത്. എന്നാൽ അത് സീരിയസ് ആയിട്ട് ആരും തന്നെ എടുത്തിട്ടുണ്ടായിരുന്നില്ല. കുറെ ആൾക്കാർക്ക് ധനമൊക്കെ കൊടുത്തിട്ട് അത് എന്താ പറയാ ഭക്തി സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് തന്നെ വിദേശത്തൊക്കെ അയച്ചിട്ടുണ്ട്. എന്നാൽ അതൊന്നും അവർക്ക് വിജയിക്കാനായിട്ട് സാധിച്ചില്ല. എന്നാൽ പ്രഭുപാദർ ഈ 40 രൂപ എടുത്തിട്ട് വിദേശത്ത് പോയിട്ട് ലോകം മുഴുവൻ കൃഷ്ണാബോധം പ്രചരിപ്പിക്കുകയുണ്ടായി അല്ലെ. ആ ഗുരുവിന്റെ നിർദ്ദേശം പൂർണ്ണമായിട്ടും ഉൾക്കൊണ്ട് പാലിച്ചിട്ടുള്ളത് ശ്രീല പ്രഭുപാദർ മാത്രമായിരുന്നു. അതുപോലെ തന്നെ ശ്രീല പ്രഭുപാദരുടെ ശിഷ്യന്മാർക്ക് പ്രഭുപാദർ നിർദ്ദേശം കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും എന്താ മഹാരാജാക്കന്മാരൊക്കെ ദീക്ഷയൊക്കെ നൽകിയിട്ട് ശിഷ്യന്മാരെ ഉണ്ടാക്കുക, അവർക്ക് ഭഗവാന്റെ ഭക്തി സേവനത്തെ കുറിച്ചൊക്കെ പറഞ്ഞു കൊടുക്കാനും ഒക്കെ ആയിട്ട് ധാരാളം ശിഷ്യന്മാരെയൊക്കെ തിരിച്ച് ഭഗവാന്റെ പാദത്തിങ്കിൽ എത്തിക്കാനായിട്ട് എല്ലാവർക്കും നിർദ്ദേശം കൊടുത്തു. എന്നാൽ അതിൽ നിന്നും അല്പം ഭാഗം വ്യതിചലിക്കുകയുണ്ടായി. നമ്മളത് IDC ക്ലാസ്സിലൊക്കെ പഠിക്കുകയുണ്ടായി. പ്രതീക് സിദ്ധാന്തം എന്ന പേരിൽ അവരുടേതായിട്ടുള്ള സിദ്ധാന്തം തന്നെ അവരുടെ തന്നെ ആയിട്ടുള്ള ഒരു ചട്ടക്കൂട് ഉണ്ടാക്കിയിട്ട് അവര് അങ്ങനെ അല്ലെ. എന്നാൽ പ്രഭുപാദരുടെ നിർദ്ദേശം അതായിരുന്നില്ല. പ്രഭുപാദർ എല്ലാവർക്കും ലോകം മുഴുവൻ കൃഷ്ണാബോധം പ്രചരിപ്പിക്കാനായിട്ട് അനുവാദം നൽകിയിട്ടുണ്ടായി. അങ്ങനെ അതിനെ നിയോഗിച്ചിട്ടുള്ള ദീക്ഷാ ഗുരുക്കന്മാരുണ്ടായിരുന്നു. അവരുടെ കീഴിൽ ധാരാളം ശിഷ്യന്മാരെ ഉണ്ടാക്കാനായിട്ട് നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നു. അപ്പോ അങ്ങനെ ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ പൂർണ്ണമായിട്ടും പാലിക്കണം. അല്ലെങ്കിൽ ഇവിടെ പറയുന്നു ആധ്യാത്മിക ഗുരുവിന്റെ ആജ്ഞ ആധ്യാത്മിക ജീവിതത്തിന്റെ സാരമാകുന്നു. ആധ്യാത്മിക ഗുരുവിനെ നിഷേധിക്കുന്ന ഏതൊരുവനും തൽക്ഷണം അസാരനാകുന്നു. പ്രയോജനശൂന്യരുടെ പേരുകൾ പറയേണ്ട ആവശ്യമില്ല. പ്രയോജനമുള്ള ഭക്തന്മാരിൽ നിന്നും അവരെ വേർതിരിക്കുന്നതിന് വേണ്ടി മാത്രമാണ് അവരെ ഞാൻ പ്രതിപാദിച്ചത്. നെല്ല് ആദ്യം വൈക്കോലുമായി കൂടിക്കലർന്നിരിക്കും. വൈക്കോലിൽ നിന്ന് നെല്ലിനെ വേർതിരിക്കാൻ അത് പാറ്റി സംസ്കരിക്കണം. ഒരു കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി ഒരു ഉദാഹരണം പറയുന്നു അല്ലെ. നമ്മൾ കൃഷിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നെല്ലും
അതിന്റെ പുല്ലും ഒക്കെ ഒരുമിച്ചായിരിക്കും ഉണ്ടാവും അല്ലെ. എന്നാലേ അത് ഇങ്ങനെ പാറ്റി കഴിഞ്ഞാല് അതിൽ നിന്ന് നെല്ല് വേർതിരിച്ച് കിട്ടും. ഇവിടെ പ്രഭാതരെ പറയുന്നു, കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി നൽകുന്ന ഈ ഉദാഹരണം തികച്ചും അനുയോജ്യമാണ്. ഗൗഡിയ മഠങ്ങളുടെ കാര്യത്തിൽ ഇത്തരമൊരു പ്രക്രിയ ഉപയോഗപ്രദമാകും. ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിന് ധാരാളം ശിഷ്യന്മാരുണ്ട്. സാരവത്തായവരെ അസാരന്മാരിൽ നിന്ന് വേർതിരിച്ച് യഥാർത്ഥ ശിഷ്യനാരെന്ന് നിർണ്ണയിക്കാനായി അവർ ഗുരുവിന്റെ ഇച്ഛ നിറവേറ്റുന്നതിനായി നടത്തുന്ന പ്രവർത്തനങ്ങളെ വിലയിരുത്തണം. ചൈതന്യ മഹാപ്രഭുവിന്റെ സമ്പ്രദായം ഭാരതത്തിന് പുറത്തുള്ള രാജ്യങ്ങളിൽ വ്യാപിപ്പിക്കാൻ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ തന്റെ കഴിവിന്റെ പരമാവധി പരിശ്രമിച്ചു. അദ്ദേഹം ഭൂമുഖത്ത് ഉണ്ടായിരുന്നപ്പോൾ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ പ്രസ്ഥാനം പ്രചരിപ്പിക്കുന്നതിനായി ശിഷ്യന്മാരെ വിദേശത്ത് അയക്കുകയും ധനസഹായം ഉൾപ്പെടെയുള്ള എല്ലാവിധ പിന്തുണയും നൽകുകയും ചെയ്തു. എന്നാലും അവർ വിജയം കണ്ടില്ല. എന്തുകൊണ്ടെന്നാൽ മഹാപ്രഭുവിന്റെ പ്രസ്ഥാനത്തെ വിദേശ രാജ്യങ്ങളിൽ പ്രചാരം ചെയ്തതിനെ കുറിച്ചിട്ട് അവർ മനസ്സുകൊണ്ട് ഗൗരവമുള്ളവരായിരുന്നില്ല. വിദേശ രാജ്യങ്ങളിൽ പോയവരെന്ന ബഹുമതി നേടുവാനും വിദേശ പ്രചാരകൻ എന്ന അംഗീകാരം ഉപയോഗപ്പെടുത്തുവാനും ഈ ഭാരതത്തിൽ തങ്ങളെ വിളംബരപ്പെടുത്താനും അവർ ആഗ്രഹിച്ചു. കഴിഞ്ഞ 80 വർഷങ്ങളിലേറെയായി പല സ്വാമിമാരും ഇത്തരം ആത്മാർത്ഥതയില്ലാത്ത പ്രചാരണ മാർഗങ്ങൾ കൈക്കൊള്ളുന്നതിനായി കാണാം. എന്നാൽ കൃഷ്ണാബോധം യഥാർത്ഥമായി ലോകത്തിലുടനീളം പ്രചരിപ്പിക്കാൻ അവരിൽ ആർക്കും കഴിഞ്ഞില്ല. അവർ വെറുതെ ഭാരതത്തിലേക്ക് മടങ്ങി വരികയും സകല വിദേശികളെയും തങ്ങൾ വേദാന്തത്തിന്റെ ആശയത്തിലേക്ക് അല്ലെങ്കിൽ കൃഷ്ണാബോധത്തിലേക്ക് പരിവർത്തിപ്പിച്ചെന്ന് വ്യാജമായി വിളംബരം ചെയ്യുകയും അതുവഴി ഭാരതത്തിൽ ധനം സമാഹരിക്കുകയും ഭൗതിക സുഖങ്ങളോട് കൂടിയ സംതൃപ്തമായ ജീവിതം നയിക്കുകയുമാണ് ചെയ്തത്. ഉപയോഗശൂന്യമായ വൈക്കോലിൽ നിന്നും ശരിക്കുള്ള നെല്ലിനെ വേർതിരിച്ചെടുക്കാൻ പാറ്റിയെടുക്കേണ്ടത് കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി ശുപാർശ ചെയ്യുന്ന ഈ മാനദണ്ഡം സ്വീകരിച്ചാൽ നിർവ്യാജനായ ലോക പ്രചാരകനെയും അസാരന്മാരെയും നമുക്ക് നിഷ്പ്രയാസം വേർതിരിച്ചാൽ അറിയാൻ സാധിക്കും. പ്രഭാതർ ഇവിടെ പറയുന്നു, ധാരാളം ആൾക്കാർ അല്ലെ ആത്മീയമായിട്ട് പ്രചരിപ്പിക്കുന്നവർക്ക് സ്വാമിമാരും പല സന്യാസിമാരും ഒക്കെ ലോകം മുഴുവൻ സഞ്ചരിച്ച് അവരുടെ പ്രവർത്തനങ്ങൾ ചെയ്യുന്നു. അവരിൽ എത്ര പേര് തന്നെ ശരണം പ്രാപിച്ചവരൊക്കെ എന്താണ് ആ ജന്മമൃത്യു ജരാവേദി ചക്രത്തിന്റെ എന്താ പറയാ പടുകുഴിയിൽ നിന്ന് രക്ഷപ്പെടുത്തിയിട്ടുണ്ട് അല്ലെ. നമ്മൾ പഠിച്ചിട്ടുണ്ട് എന്താണ് ഗുരു നസസ്യാസത്തിനെ അതിൽ പറയുന്നു അല്ലെ, നമോ ചെയ്ത സംവേദം നമ്മളെ ജന്മമൃത്യു ജരാവേദി ചക്രത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ കഴിയുന്ന ഗുരുവാണ് യഥാർത്ഥ ഗുരു അല്ലെ. അങ്ങനെ എത്ര പേര് ചെയ്തിട്ടുണ്ട്, എത്ര പേര് കൃഷ്ണാബോധം നൽകിയിട്ടുണ്ട് ലോകം മുഴുവൻ സഞ്ചരിച്ചിട്ട്? ആരും ഉണ്ടാവില്ല, പ്രഭുപാദര് മാത്രമേ ഉള്ളൂ. അത്രയും പതീതരായിട്ടുള്ള ആൾക്കാർക്ക് കൃഷ്ണാബോധം നൽകിയിട്ടില്ല. അവരൊക്കെ ഫേമസ് ആവണം, കുറെ ധനം സമ്പാദിക്കണം, ഇതൊക്കെയായിരുന്നു അവരുടെ ലക്ഷ്യം അല്ലെ. ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദന്റെ ശിഷ്യന്മാർ തന്നെ അവര് ചൈതന്യ മഹാപ്രഭുവിന്റെ വാക്കുകളെ തന്നെ ഡൗട്ട് ചെയ്യുണ്ടായി. ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുള്ളത് എന്താ പറയാ, ഇത് ഇവിടെ മാത്രമായിരിക്കും, ബംഗാളിൽ മാത്രമായിരിക്കും, ഇന്ത്യയിൽ മാത്രം, ഭാരതത്തിൽ മാത്രമായിരിക്കും, ലോകത്തിൽ മുഴുവനായിട്ട് എങ്ങനെയാണ് കൃഷ്ണാബോധം പ്രചരിപ്പിക്കുക? അത് തെറ്റിപ്പോയിട്ടുണ്ടാവും, ബംഗാളിലായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അവര് ചർച്ച ചെയ്യുണ്ടായി. അന്നേരാണ് പ്രഭുപാദര് അവിടെ നിന്ന് വന്നിട്ട് പറഞ്ഞിട്ടുള്ളത്, നമ്മൾ ശാസ്ത്രത്തിലെ വാക്കുകളെ, ഭഗവാന്റെ വാക്കുകളെ ഒരിക്കലും നമ്മൾ ഡൗട്ട് ചെയ്യരുത്. ഓക്കെ, ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് ഭഗവാന്റെ വാക്കുകളെ നമ്മൾ ഒരിക്കലും ഡൗട്ട് ചെയ്യരുത് എന്നും അവരോട് പറയുകയുണ്ടായി പ്രഭുപാദര്. ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുള്ളത് അങ്ങനെ തന്നെയാണ്, ലോകം മുഴുവൻ തന്നെയാണ്. പൃഥ്വിത്യാച്ച് നഗരാധിഗ്രാം സർവത്ര പ്രചാർ ഹോയ് മോരനാം. ഈ കൃഷ്ണന്റെ ദിവ്യനാമം ലോകത്തിലെ എല്ലാ നഗരങ്ങളിലും ഗ്രാമങ്ങളിലും പ്രചരിപ്പിക്കപ്പെടും എന്നുള്ളത് തന്നെയാണ് ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പ്രഭുപാദർ പറഞ്ഞു, അതിൽ യാതൊരു നിങ്ങൾ ഡൗട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. മഹാപ്രഭു പറഞ്ഞിട്ടുള്ളത് അത് തന്നെയാണ്, ലോകം മുഴുവൻ കൃഷ്ണാബോധം പ്രചരിപ്പിക്കപ്പെടും. ആര് ചെയ്യും ഇത്? പ്രഭുപാദർ പറഞ്ഞു, ഏതായാലും അത് നിങ്ങളാവാൻ സാധ്യതയില്ല. എന്താണ്, ഭഗവാന്റെ വാക്കുകളിൽ തന്നെ അവർക്ക് വിശ്വാസമില്ല, പിന്നെ എങ്ങനെ അവരെ ഏറ്റെടുക്കും അല്ലെ? എന്നാണ് പ്രഭുപാദർ ഇവിടെ പറയുന്നത്. എന്നാൽ പ്രഭുപാദർ ഞാനാണ് എന്ന് ഒരിക്കലും പറഞ്ഞില്ല. പ്രഭുപാദർക്ക് അറിയാം എന്താണ് മഹാപ്രഭു അതിനായിട്ട് നിയോഗിച്ചിട്ടുള്ള സേനാപതി നായകൻ തന്നെയായിരുന്നു പ്രഭുപാദർ അല്ലെ. ലോകം മുഴുവൻ കൃഷ്ണാബോധം നൽകുന്നത് നമ്മൾ ഇവിടെ വെച്ചിട്ട് എന്തെങ്കിലും നമ്മളിപ്പം ഈ ചൈതന്യ ചരിതാമൃതമായാലും ഭഗവത്ഗീതയാലും ഡിസ്കസ് ചെയ്യുന്നുണ്ട്, അത് പ്രഭുപാദരുടെ കാരുണ്യം കൊണ്ട് മാത്രമാണ്. അപ്പൊ ആ പ്രഭുപാദർക്ക് മാത്രമേ ലോകം മുഴുവൻ സഞ്ചരിച്ച് എല്ലാവർക്കും കൃഷ്ണാബോധം നൽകാനായിട്ട് സാധിച്ചുള്ളൂ. ധാരാളം ഗുരുക്കന്മാരുണ്ട്, നിങ്ങൾ അവരോടൊക്കെ അന്വേഷിച്ച് കഴിഞ്ഞാൽ അവർ എത്ര പേർക്ക് ദീക്ഷ കൊടുത്തിട്ട് ഭഗവാന്റെ പാദത്തിൽ എത്തിച്ചിട്ടുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കും ഒരു ഉത്തരം ഉണ്ടാവില്ല. അവർ ഭൗതികമായിട്ടുള്ള കുറെ കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ടാവും. അദ്വൈത ആചാര്യന്റെ ഒരു വലിയ ശാഖ പുത്രനായ അച്യുതാനന്ദനായിരുന്നു. ജീവിതത്തിന്റെ പ്രാരംഭം മുതൽ തന്നെ അദ്ദേഹം ചൈതന്യ ചരണാരവിന്ദങ്ങളുടെ സേവനത്തിൽ മുഴുകി. അദ്വൈത ആചാര്യന്റെ പുത്രനായിട്ടുള്ള അച്യുതാനന്ദനാണ് അതിന്റെ ആദ്യത്തെ ശാഖ എന്ന് പറയുന്നത്. പിന്നീട് അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരെ കുറിച്ചും പറയുന്നു. ചൈതന്യ മഹാപ്രഭുവിന്റെ ആധ്യാത്മിക ഗുരു കേശവ ഭാരതിയാണെന്ന് തന്റെ പിതാവിൽ നിന്നും കേട്ടറിഞ്ഞ അച്യുതാനന്ദൻ വളരെയധികം അസന്തുഷ്ടനായി. അദ്ദേഹം പിതാവിനോട് പറഞ്ഞു, ചൈതന്യ മഹാപ്രഭുവിന്റെ ആധ്യാത്മിക ഗുരു കേശവ ഭാരതിയാണെന്ന അങ്ങയുടെ വാക്കുകൾ നാടിന് തന്നെ കെടുതി വരുത്തും.
ശ്രീ ചൈതന്യ മഹാപ്രഭു 14 ലോകങ്ങളുടെയും ആധ്യാത്മിക ഗുരുവാണ്. പക്ഷെ അവിടെ നിന്റെ ആധ്യാത്മിക ഗുരു മറ്റാരോ ആണെന്ന് അങ്ങ് പറയുന്നു. ശാസ്ത്രങ്ങളൊന്നും ഇതിനെ പിന്തുണയ്ക്കുന്നില്ല. 5 വയസ്സുള്ള പുത്രൻ അച്യുതാനന്ദന്റെ നിർണയത്തിൽ അദ്വൈത ആചാര്യനെ അതിയായ സന്തോഷം അനുഭവപ്പെട്ടു. അദ്വൈത ആചാര്യന്റെ 5 വയസ്സുള്ള കുട്ടി അച്യുതാനന്ദൻ പറയുന്നു, ഇതെങ്ങനെയാണ് ശരിയാവുക? ചൈതന്യ മഹാപ്രഭു ജഗത് ഗുരുവാണ്, ലോകത്തിന്റെ മുഴുവൻ ഗുരുവാണ്. അദ്ദേഹത്തിന് ഒരു ഗുരുവോ, അതും മായാവാദി സന്യാസിയായിട്ടുള്ള ഗുരു അല്ലെ? നമ്മൾ നേരത്തെ പഠിച്ചു. അതിന്റെ ഉദ്ദേശം വേറെയായിരുന്നു. മഹാപ്രഭു സന്യാസം എടുത്തിരുന്ന ഉദ്ദേശം പ്രകാശാനന്ദ സരസ്വതിയെയും അദ്ദേഹത്തിന്റെ കൂടെയുള്ള 60,000-ലധികം ശിഷ്യന്മാരെയും അവരെയൊക്കെ കൃഷ്ണഭക്തന്മാരാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ്. അവരുടെ മായാവാദ സിദ്ധാന്തത്തെ തോൽപ്പിക്കാനും അവരൊക്കെ കൃഷ്ണാബോധം നൽകാനുമായിട്ടാണ്, കൃഷ്ണഭക്തന്മാരാക്കാൻ വേണ്ടിയിട്ടായിരുന്നു മഹാപ്രഭു അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത് അല്ലെ. കേശവഭാരതി എന്ന് പറയുന്നത് ഒരു സാധാരണ വ്യക്തിയല്ല. അദ്ദേഹം കൃഷ്ണലീലയിലുള്ള സാന്ദീപിനി മഹർഷിയാണ്. കൃഷ്ണന്റെ ഗുരുവായിട്ടുള്ള ആ സാന്ദീപിനി മഹർഷി തന്നെയാണ് ഇവിടെ കേശവഭാരതിയായിട്ടും സന്യാസി. അപ്പൊ ഭഗവാന്റെ ലീലകളിൽ ഭഗവാൻ ഓരോ റോള് കൊടുത്തില്ല, അത് അവര് ഭംഗിയായിട്ട് ചെയ്യുകയുണ്ടായി. അപ്പൊ ഈ ചെറിയ കുട്ടി, 5 വയസ്സുള്ള കുട്ടി തന്നെ ചോദിക്കേണ്ടായി. അച്യുതാനന്ദ എന്ന് പറയുന്ന കുട്ടി അച്ഛനോട് പറഞ്ഞു, നിങ്ങൾ പറയുന്നത് ശരിയല്ല, മഹാപ്രഭു വേറൊരാളിൽ നിന്ന് സന്യാസം എടുത്തു എന്ന് പറയുന്നത്, ശിഷ്യത്വം എടുത്തു എന്ന് പറയുന്നത് ഞാൻ എങ്ങനെ വിശ്വസിക്കുന്നു? അത് തെറ്റല്ലേ എന്ന് പറയുകയുണ്ടായി. കൃഷ്ണമിശ്രൻ അദ്വൈതാചാര്യന്റെ പുത്രനായിരുന്നു. അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ ചൈതന്യ മഹാപ്രഭു സദാ വിരാജിച്ചു. ശ്രീ ഗോപാലൻ അദ്വൈത ആചാര്യന്റെ മറ്റൊരു പുത്രനായിരുന്നു. അദ്ദേഹത്തിന്റെ സ്വഭാവ സവിശേഷതകൾ കേൾക്കൂ, അവ അത്യന്തം അത്ഭുതകരങ്ങളാണ്. ഗുണ്ടിജ മന്ദിരെ മഹാപ്രഭുര സന്മുഖേ കീർത്തനെ നർത്തനെ കരേ ബട പ്രമസുഖ. ശ്രീ ചൈതന്യം ജഗന്നാഥപുരിയിലെ ഗുണ്ടിച്ച മന്ദിരം ശുദ്ധി ചെയ്തപ്പോൾ ഗോപാലൻ അവിടുത്തെ മുന്നിൽ പ്രേമാനന്ദത്താൽ കീർത്തനം നൃത്തമാടി. ശ്രീ ചൈതന്യ മഹാപ്രഭുവും അദ്വൈത പ്രഭുവും ഹരേ കൃഷ്ണ മഹാമന്ത്രം കീർത്തനം ചെയ്യുകയും നൃത്തമാടുകയും ചെയ്തപ്പോൾ അവരുടെ തിരുവുടലുകളിൽ ഭക്തിഹർഷത്തിന്റെ നിരവധി ലക്ഷണങ്ങൾ പ്രത്യക്ഷമാവുകയും അവരുടെ മനസ്സ് വളരെയധികം ആനന്ദഭരിതമാവുകയും ചെയ്തു. ഗോപാലൻ നൃത്തം ചെയ്ത് വിവശനായി ബോധമറ്റ് നിലംപതിച്ചു. അദ്വൈത പ്രഭു വളരെ സന്തോഷനായി അവിടുന്ന് പുത്രനെ എടുത്ത് മടിയിൽ കിടത്തി അവന്റെ സംരക്ഷണത്തിന് വേണ്ടി നരസിംഹ മന്ത്രം ജപിച്ചു. അദ്വൈതാചാര്യൻ പല മന്ത്രങ്ങളും ജപിച്ചെങ്കിലും ഗോപാലന് സ്വബോധം തിരിച്ചു കിട്ടിയില്ല. അവിടെ സന്നിധരായിരുന്ന എല്ലാ വൈഷ്ണവരും ഗോപാലന്റെ അവസ്ഥയിൽ ദുഃഖിച്ചു കരഞ്ഞു. തബെ മഹാപ്രഭു തൻര ഹൃദയഹസ്തധരി ഉഡഹ ഗോപാല കൈല ബല ഹരി ഹരി. ചൈതന്യ മഹാപ്രഭു അപ്പോൾ തന്റെ കരം ഗോപാലന്റെ നെഞ്ചിൽ വെച്ച് അവനോട് പറഞ്ഞു, പ്രിയപ്പെട്ട ഗോപാല, എഴുന്നേറ്റ് ഭഗവാന്റെ ദിവ്യനാമം കീർത്തനം ചെയ്യൂ. ഈ ശബ്ദം കേൾക്കുകയും ഭഗവാൻ ഹരേ കൃഷ്ണ ഈ ശബ്ദം കേൾക്കുകയും ഭഗവാന്റെ സ്പർശം അനുഭവപ്പെടുകയും ചെയ്തപ്പോൾ ഗോപാലൻ പെട്ടെന്ന് എഴുന്നേൽക്കുകയും എല്ലാ വൈഷ്ണവരും ആഹ്ലാദത്തോടെ ഹരിധ്വനി മുഴക്കുകയും ചെയ്തു. അദ്വൈത ആചാര്യന്റെ മറ്റു പുത്രന്മാർ ശ്രീ ബലരാമൻ, സ്വരൂപൻ, ജഗദീശൻ എന്നിവരായിരുന്നു. അദ്വൈത ആചാര്യന്റെ വിശ്വസ്ത ഭൃത്യനായിരുന്ന കമലാകാന്ത വിശ്വാസിനി അദ്വൈത ആചാര്യന്റെ വ്യവഹാരങ്ങളെല്ലാം അറിയാമായിരുന്നു. കമലാകാന്ത വിശ്വാസൻ ജഗന്നാഥപുരിയിലായിരുന്നപ്പോൾ അദ്ദേഹം പ്രതാപരുദ്ര മഹാരാജാവിന് ഒരു കുറിപ്പ് കൊടുത്തയച്ചു. ആ കുറിപ്പിനെ കുറിച്ച് ആർക്കും അറിയില്ലായിരുന്നു. പക്ഷെ ഏതോ വിധത്തിൽ അത് ചൈതന്യ മഹാപ്രഭുവിന്റെ കയ്യിൽ വന്നു ചേർന്നു. ആ കുറിപ്പിൽ അദ്വൈത ആചാര്യനെ ഭഗവാന്റെ അവതാരമായി സ്ഥാപിച്ചിരുന്നു. പക്ഷേ അദ്വൈത ആചാര്യന് 300 രൂപയോളം കടമുണ്ടെന്നും അത് കൊടുത്തു തീർക്കണമെന്നും കൂടി കമലാകാന്തൻ അതിൽ പറഞ്ഞിരുന്നു. ആ കുറിപ്പ് വായിച്ച ശേഷം ചൈതന്യ മഹാപ്രഭു അസന്തുഷ്ടനായി തീർന്നു. പക്ഷേ അവിടുത്തെ വദനം അപ്പോഴും ചന്ദ്രനെ പോലെ പ്രകാശിച്ചിരുന്നു. മന്ദഹാസത്തോടെ അവിടുന്ന് ഇപ്രകാരം പറഞ്ഞു, അവൻ അദ്വൈത ആചാര്യനെ ഭഗവാന്റെ അവതാരമായി സ്ഥാപിച്ചു. അതിൽ തെറ്റില്ല. കാരണം അദ്ദേഹം തീർച്ചയായും ഭഗവാൻ തന്നെയാണ്. നമ്മൾ നേരത്തെ പഠിച്ചു അല്ലെ, മഹാവിഷ്ണുവിന്റെ തന്നെ അവതാരമാണ് അദ്വൈത ആചാര്യൻ. എന്നാൽ അവൻ ഭഗവാന്റെ അവതാരത്തെ ദരിദ്രനായ ഒരു യാചകനാക്കി. അതിനാൽ അവന്റെ തെറ്റ് തിരുത്തുന്നതിനായി ഞാൻ അവനെ ശിക്ഷിച്ചു. കടമുണ്ടെന്ന് പറഞ്ഞാലേ ഭഗവാനാണെന്ന് പറയാം. അതേ വായ കൊണ്ട് തന്നെ അദ്ദേഹത്തിന് 300 രൂപയുടെ കടമുണ്ട്, അത് കൊടുത്തു തീർക്കണമെന്ന് പ്രതാപരുദ്ര മഹാരാജാവിന്റെ അടുത്ത് പറയും. ഗോവിന്ദനെ മഹാപ്രഭു ആജ്ഞ നൽകി, ഇന്നു മുതൽ മായാവാദിയായ ആ കമലാകാന്ത വിശ്വാസനെ ഇവിടെ വരാൻ അനുവദിക്കരുത്. ചൈതന്യ മഹാപ്രഭു നൽകിയ ശിഷ്യയെക്കുറിച്ച് കേട്ട കമലാകാന്ത വിശ്വാസൻ അത്യന്തം ദുഃഖിച്ചു. എന്നാൽ അദ്വൈത പ്രഭു അതേക്കുറിച്ച് കേട്ടപ്പോൾ സന്തോഷിച്ചു. കമലകാന്ത വിശ്വാസൻ ദുഃഖിതനാണെന്ന് കണ്ട അദ്വൈത ആചാര്യൻ പറഞ്ഞു, പരമപുരുഷനായ ചൈതന്യ മഹാപ്രഭുവിനാൽ ശിക്ഷിക്കപ്പെട്ട നീ മഹാഭാഗ്യവനാണ്.
ഞാൻ അവിടത്തെക്കാൾ മുതിർന്നവനായതിനാൽ മുമ്പ് മഹാപ്രഭു എല്ലായ്പ്പോഴും എന്നെ ബഹുമാനിച്ചിരുന്നു. പക്ഷെ അത്തരം ബഹുമാനം ഞാൻ ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് അസന്തുഷ്ടനായ ഞാനൊരു പദ്ധതി തയ്യാറാക്കി. അങ്ങനെ മോക്ഷത്തെ ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യമായി പരിഗണിക്കുന്ന ആ യോഗാവശിഷ്ടം എന്ന ഗ്രന്ഥത്തെ ഞാൻ വിശകലനം ചെയ്തു. അതിൽ ഭഗവാൻ കുപിതനാവുകയും എന്നോട് അനാദരപൂർവ്വം പെരുമാറുകയും ചെയ്തു. അപ്പോ അദ്വൈത ആചാര്യരെ എപ്പോഴും ബഹുമാനിച്ചിരുന്നു. അത്രയും ഒരു പ്രായമുള്ളവരായിരുന്നു അല്ലെ. അപ്പോ എല്ലാ ബഹുമാനങ്ങളും നൽകിയിരുന്നു. അപ്പോ ചൈതന്യ മഹാപ്രഭുവിനെ കുപിതനാക്കാനായിട്ട് ജീവിതത്തിന്റെ അവസാനമായിട്ടുള്ള ലക്ഷ്യം എന്ന് പറയുന്നത് മോശമാണെന്നുള്ള രീതിയിൽ അദ്ദേഹം വിവരിക്കുകയുണ്ടായി. അപ്പോ അത് മഹാപ്രഭുവിന് അത്ര ഇഷ്ടപ്പെട്ടില്ല. മുകുന്ദന് ലഭിച്ചതുപോലെ ശിക്ഷ ചൈതന്യ ഭഗവാനിൽ നിന്നും ലഭിച്ചതിൽ ഞാൻ വളരെ സന്തുഷ്ടനായി. ഇതുപോലെ ഒരു ശിക്ഷ ശജി മാതാവിനും ലഭിക്കുകയുണ്ടായി. അത്തരം ഒരു ശിക്ഷ ലഭിക്കാൻ അവരെക്കാൾ സൗഭാഗ്യവതി ആരാണ്? ശജി മാതാവും ഇതിനെ സമാനമായി ശിക്ഷിക്കപ്പെടുന്നു. ഇതേക്കുറിച്ച് ചൈതന്യ ഭാഗവത്തിലെ മധ്യഖണ്ഡത്തിലെ 22-ാം അധ്യായത്തിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. തന്റെ പുത്രന് സന്യാസം സ്വീകരിക്കാൻ അദ്വൈത പ്രഭു പ്രോത്സാഹിപ്പിക്കുന്നതിനായി സ്വാഭാവികമായി സ്ത്രൈണ പ്രകൃതം മൂലം ശചിദേവി ആരോപിച്ചിരുന്നു. ഈ ആരോപണം ഒരു അപരാധമായി കണക്കിലെടുത്ത ചൈതന്യ മഹാപ്രഭു ശചിദേവി ചെയ്തിട്ടുണ്ടെന്ന് കരുതപ്പെടുന്ന ഈ അപരാധത്തിന് പരിഹാരമായി അദ്വൈത പ്രഭുവിന്റെ പാദങ്ങൾ തൊട്ട് വന്ദിക്കാൻ അവരോട് ആവശ്യപ്പെട്ടു. ശചിമാതാവിന്റെയും പുത്രൻ അത്രയും പ്രിയപ്പെട്ടതാണ് മഹാപ്രഭു അല്ലെ. ആ മഹാപ്രഭുവിനെ സന്യാസം എടുക്കാനായിട്ട് സഹായിച്ചത് അദ്വൈത ആചാര്യനാണ്. അദ്വൈത ആചാര്യരോട് ചെറിയ ദേഷ്യമുണ്ടായിരുന്നു. അപ്പോ അതും ഒരു അപരാധമായി അങ്ങനെ പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്വൈത ആചാര്യന്റെ പാദധൂളി എടുക്കാനായിട്ട് പറയുന്നത്. പിന്നീട് അദ്വൈത ആചാര്യർ ഒരിക്കലും അതീന്ദ്രിയ പ്രേമത്തിലാവുകയും അവിടെ നിലത്ത് വീഴുകയും ചെയ്തപ്പോൾ ശചിമാതാവിയോട് പോയിട്ട് അദ്വൈത ആചാര്യരുടെ പാദധൂളി എടുത്തിട്ട് ശിരസിൽ അണിയാനായിട്ട് പറയുന്നു. കമലാകാന്ത വിശ്വാസനെ ഈ വിധത്തിൽ സാന്ത്വനപ്പെടുത്തിയതിനു ശേഷം അദ്വൈതാചാര്യർ ചൈതന്യ മഹാപ്രഭുവിനെ കാണാൻ പോയി. അദ്വൈതാചാര്യൻ മഹാപ്രഭുവിനോട് പറഞ്ഞു, അങ്ങയുടെ അതീന്ദ്രിയ ലീലകൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അങ്ങ് പൊതുവെ എന്നോട് പ്രകടിപ്പിക്കാറുള്ളതിലധികം കാരുണ്യം കമലാകാന്തനോട് കാട്ടിയിരിക്കുന്നു. അങ്ങ് കമലാകാന്തനോട് കാട്ടിയ കാരുണ്യം എന്നോട് പോലും ഒരിക്കലും പ്രകടിപ്പിച്ചിട്ടില്ല. ഈ കാരുണ്യം എന്നോട് കാട്ടാതിരിക്കാൻ തക്ക അപരാധമാണ് ഞാൻ അവിടുത്തെ പാതാരവിന്ദങ്ങളിൽ ചെയ്തതെന്ന് ചോദിച്ചു. ഇത് കേട്ട ചൈതന്യ മഹാപ്രഭു പ്രസന്നനായി ചിരിക്കുകയും അപ്പോൾ തന്നെ കമലാകാന്ത വിശ്വാസനെ വിളിക്കുകയും ചെയ്തു. അദ്വൈതാചാര്യരോട് മഹാപ്രഭുവിനെ കാണുന്നതിൽ നിന്ന് വിലക്കിയിട്ടുണ്ടായില്ല. എന്നാൽ ഇവിടെ കമലാകാന്തനെ മഹാപ്രഭുവിനെ കാണാൻ തന്നെ വരാൻ പാടില്ല എന്ന് പറയുന്നു. അതുകൊണ്ടാണ് ചോദിച്ചത് കൂടുതൽ കാരുണ്യം ലഭിക്കുന്നത്. അപ്പൊ ഭഗവാനിൽ നിന്നും ശിക്ഷ ലഭിക്കുന്നതും അതൊരു കാരുണ്യമായിട്ട് അദ്വൈത ആചാര്യരോട് പറയുന്നു. അദ്വൈത ആചാര്യർ അപ്പോൾ ഇത് കേട്ടപ്പോൾ ചൈതന്യ മഹാപ്രഭു പ്രസന്നനായി ചിരിക്കുകയും അപ്പോൾ തന്നെ കമലാകാന്ത വിശ്വാസനെ വിളിക്കുകയും ചെയ്തു. അദ്വൈത ആചാര്യൻ അപ്പോൾ മഹാപ്രഭുവിനോട് പറഞ്ഞു, അങ്ങ് എന്തിനാണ് ഈ മനുഷ്യനെ തിരികെ വിളിക്കുകയും അങ്ങയെ കാണാൻ അനുവദിക്കുകയും ചെയ്യുന്നത്? രണ്ടു വിധത്തിൽ എന്നെ വഞ്ചിച്ചവനാണ് കമലാകാന്തൻ. ഇത് കേട്ടപ്പോൾ ചൈതന്യ മഹാപ്രഭുവിന്റെ മനസ്സ് സംതൃപ്തമായി. അവർ ഇരുവരുടെയും മനസ്സുകൾ അവർക്ക് മാത്രമേ അന്യോന്യം ഗ്രഹിക്കാൻ കഴിയുള്ളൂ. ചൈതന്യ മഹാപ്രഭു കമലാകാന്തനെ ഉപദേശിച്ചു, നീ കാര്യങ്ങൾ യഥാവിധി അറിയാൻ കഴിവില്ലാത്ത ഒരു ബൗലിയനാണ്. എന്തുകൊണ്ടാണ് നീ ഈ വിധത്തിൽ പ്രവർത്തിച്ചത്? എന്തുകൊണ്ടാണ് നീ അദ്വൈത ആചാര്യന്റെ സ്വകാര്യതയിൽ അതിക്രമിച്ചു കയറിയതും അദ്ദേഹത്തിന്റെ ധാർമ്മിക തത്വങ്ങൾക്ക് ഹാനി വരുത്തുകയും ചെയ്തത്? എന്റെ ഗുരുവായ അദ്വൈത ആചാര്യർ ധനികനായ ആളുകളിൽ നിന്നോ അല്ലെങ്കിൽ രാജാക്കന്മാരിൽ നിന്നോ ഒരിക്കലും ദാനം സ്വീകരിക്കില്ല. എന്തുകൊണ്ടെന്നാൽ അത്തരം വിഷയങ്ങളിൽ നിന്ന് അത്തരം വിഷയികളിൽ നിന്നും ധനമോ ധാന്യമോ സ്വീകരിക്കുന്ന ഒരു ആധ്യാത്മിക ഗുരുവിന്റെ മനസ്സ് മലിനപ്പെടും. മനദുഷ്ടഹൈലേന ഹേ കൃഷ്ണരസ്മരണ കൃഷ്ണ സ്മൃതി വിനോഹയ നിഷ്ഫല ജീവന. മനസ്സ് മലിനപ്പെടുമ്പോൾ കൃഷ്ണസ്മരണം ദുഷ്കരമാവും. കൃഷ്ണസ്മരണം തടസ്സപ്പെട്ടാൽ ഒരുവന്റെ ജീവിതം നിഷ്ഫലമാവുന്നു. ലോകലജ്ജാഹയ ധർമ്മ കീർത്തിഹയ ഹാനി ഐച്ഛകർമാന കരിഹേ കബു ഇഹജാനി. അപ്രകാരം ഒരുവൻ ജനങ്ങൾക്കിടയിൽ ജനസമ്മതി ഇല്ലാത്തവനായി തീരുന്നു. കാരണം ഇത് അവന്റെ ധാർമ്മികതയ്ക്കും യശസ്സിനും ക്ഷതമുണ്ടാക്കുന്നു. ഒരു വൈഷ്ണവന്, പ്രത്യേകിച്ചും ആധ്യാത്മിക ഗുരുവായ ഒരുവൻ നിശ്ചയമായും ആ വിധത്തിൽ പ്രവർത്തിക്കരുത്. ഒരുവൻ എല്ലായ്പ്പോഴും ഈ വസ്തുതയെക്കുറിച്ച് ബോധവാനായിരിക്കണം. അപ്പോ അങ്ങനെയുള്ള ആ വിഷയികളായിട്ടുള്ള ആൾക്കാരിൽ നിന്നും ധനവും ധാന്യവും ഒന്നും സ്വീകരിക്കരുത് എന്ന് പറയുന്നു. അങ്ങനെ ആവുമ്പം അത് മനസ്സ് മലിനപ്പെടും എന്ന് പറയുന്നു. അങ്ങനെ മനസ്സ് മലിനപ്പെട്ട് കഴിഞ്ഞാല്
ഭഗവാനെ കുറിച്ച് ഓർക്കാൻ കൃഷ്ണസ്മരണം ദുഷ്കരമാവുകയും കൃഷ്ണസ്മരണം തടസ്സപ്പെട്ടാൽ ഒരുവിന്റെ ജീവിതം നിഷ്ഫലമാവുകയും ചെയ്യുന്നവർ. നമ്മള് ദാനങ്ങൾ സ്വീകരിക്കുമ്പോഴും അത് ശരിയായ സ്രോതസ്സിൽ നിന്നാണെന്ന് ഉറപ്പുവരുത്തണം, അല്ലെ? മറ്റുള്ള ധാരാളം പാപങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ആൾക്കാർ, അങ്ങനെയുള്ള പാപം ചെയ്തുകൊണ്ടേയിരിക്കുന്നവർ, അവരിൽ നിന്നൊന്നും ഒരിക്കലും ധനം സ്വീകരിക്കരുത്, ധാന്യം സ്വീകരിക്കരുത് എന്ന് പറയുന്നു. ചൈതന്യ മഹാപ്രഭു കമലാകാന്തന് ഉപദേശം നൽകിയപ്പോൾ അവിടെ സന്നിഹിതരുന്ന എല്ലാവരും അത് തനിക്ക് വേണ്ടിയുള്ളതാണെന്ന് കരുതി അപ്രകാരം അദ്വൈതാചാര്യ സന്തോഷമാണ്. ഇത് ഈ കമലാകാന്തവാസന് മാത്രമായിട്ടുള്ളതല്ല, എല്ലാവർക്കുമായിട്ട് പൊതുവെ നൽകിയിട്ടുള്ള ഉപദേശമാണ് ഇത് എന്ന് അവരൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടായി. അദ്വൈതാചാര്യന്റെ ഉദ്ദേശം മനസ്സിലാക്കാൻ മഹാപ്രഭുവിന് മാത്രമേ കഴിഞ്ഞുള്ളൂ. അവിടുത്തെ ഗൗരവപരമായ ഉപദേശം അദ്വൈതാചാര്യൻ മനസ്സിലാക്കുകയും അഭിനന്ദിക്കുകയും ചെയ്തു. ഈ പ്രസ്താവനയിൽ പല രഹസ്യ പരിഗണനകളുണ്ട്. ഈ ഗ്രന്ഥത്തിന്റെ അനാവശ്യമായ വിസ്താര ഭയം മൂലം ഞാൻ അവയെല്ലാം എഴുതുന്നില്ല. ഗ്രന്ഥം കൂടുതൽ വലുതായി പോകും എന്ന് കരുതിയിട്ട് കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി അതിനെക്കുറിച്ചൊന്നും കൂടുതലായിട്ട് എഴുതുന്നില്ല എന്ന് പറഞ്ഞു. അദ്വൈത ആചാര്യന്റെ 5ാമത്തെ ശാഖ യദുനന്ദന ആചാര്യനായിരുന്നു. അദ്ദേഹത്തിന് അനവധി ശാഖകളും ഉപശാഖകളും ഉണ്ടായിരുന്നു. അവയെല്ലാം എല്ലാറ്റിനെയും കുറിച്ച് എഴുതുക അസാധ്യമാണ്. ശ്രീ യദുനന്ദന ആചാര്യൻ വാസുദേവദത്തന്റെ ശിഷ്യനായിരുന്നു. അദ്ദേഹത്തിന് ഈ വാസുദേവദത്തന്റെ എല്ലാ കാരുണ്യവും ലഭിച്ചിരുന്നു. അതിനാൽ അദ്ദേഹത്തിന് ഈ ചൈതന്യ മഹാപ്രഭുവിന്റെ പാദപങ്കജങ്ങൾ സർവഭാവേന സ്വീകരിക്കാൻ കഴിഞ്ഞു. വാസുദേവദത്ത എന്ന് പറയുന്നത് കൃഷ്ണലീലയിൽ വൃന്ദാവനത്തിലെ മധുവ്രതൻ എന്ന ഗായകനായിരുന്നെന്ന് ഗൗര ഗണേശ ദീപികയിൽ പറയുന്നു. ഭാഗവത ആചാര്യൻ, വിഷ്ണുദാസ് ആചാര്യൻ, ചക്രപാണി ആചാര്യൻ, അനന്താചാര്യൻ എന്നിവർ അദ്വൈത ആചാര്യന്റെയും 6ാമത്തെയും 7ാമത്തെയും 8ാമത്തെയും 9ാമത്തെയും ശാഖകളായിരുന്നു. നന്ദിനി, കാമദേവൻ, ചൈതന്യദാസൻ, ദുർലഭ വിശ്വാസൻ, വനമാലിദാസൻ എന്നിവർ അദ്വൈതാചാര്യന്റെ 10ാമത്തെയും 11ാമത്തെയും 12ാമത്തെയും 13ാമത്തെയും 14ാമത്തെയും ശാഖകളായിരുന്നു. ജഗന്നാഥകരനും ഭവനാഥകരനും ഹൃദയാനന്ദസേനനും ഭോലാനാഥദാസനും അദ്വൈത ആചാര്യന്റെ 15ാമത്തെയും 16ാമത്തെയും 17ാമത്തെയും 18ാമത്തെയും ശാഖകളായിരുന്നു. യാദവദാസൻ, വിജയദാസൻ, ജനാർദ്ദനദാസൻ, അനന്തദാസൻ, ഖാനു പണ്ഡിതൻ, നാരായണൻ എന്നിവർ അദ്വൈത ആചാര്യന്റെ 19ാമത്തെയും 20ാമത്തെയും 21ാമത്തെയും 22ാമത്തെയും 23ാമത്തെയും 24ാമത്തെയും ശാഖകളായിരുന്നു. ശ്രീവാസ പണ്ഡിതൻ, ഹരിദാസ ബ്രഹ്മചാരി, പുരുഷോത്തമ ബ്രഹ്മചാരി, കൃഷ്ണദാസൻ എന്നിവർ അദ്വൈത ആചാര്യന്റെ 25ാമത്തെയും 26ാമത്തെയും 27ാമത്തെയും 28ാമത്തെയും ശാഖകളായിരുന്നു. പുരുഷോത്തമ പണ്ഡിതൻ, രഘുനാഥൻ, വനമാലി, കവിചന്ദ്രൻ, വൈദ്യനാഥൻ എന്നിവർ അദ്വൈത ആചാര്യന്റെ 29ാമത്തെയും 30ാമത്തെയും 31ാമത്തെയും 32ാമത്തെയും ശാഖകളായിരുന്നു. ലോകനാഥ പണ്ഡിതൻ, മുരാരി പണ്ഡിതൻ, ശ്രീ ഹരിചരണൻ, മാധവ പണ്ഡിതൻ എന്നിവർ അദ്വൈത ആചാര്യന്റെ 33ാമത്തെയും 34ാമത്തെയും 35ാമത്തെയും 36ാമത്തെയും ശാഖകളായിരുന്നു. വിജയ പണ്ഡിതൻ, ശ്രീരാമ പണ്ഡിതൻ എന്നിവർ അദ്വൈത ആചാര്യന്റെ 2 പ്രധാന ശാഖകളായിരുന്നു. അസംഖ്യം ശാഖകളുണ്ട്, പക്ഷെ അവയെല്ലാം പ്രതിപാദിക്കാൻ എനിക്കാവില്ല. യഥാർത്ഥ ഉദ്യാനപാലകനായ ശ്രീ ചൈതന്യ മഹാപ്രഭു വിതരണം ചെയ്ത ജലം അദ്വൈത സ്കന്ധം സ്വീകരിച്ചു. ഈ വിധത്തിൽ ഉപശാഖകൾ പോഷിപ്പിക്കപ്പെടുകയും അവയിൽ പുഷ്പങ്ങളും ഫലങ്ങളും സമൃദ്ധമായി വളരുകയും ചെയ്തു. ചൈതന്യ മഹാപ്രഭുവിന്റെ അന്തർധാനത്തിന് ശേഷം ചില ശാഖകൾ നിർഭാഗ്യവശാൽ അവിടുത്തെ പാതയിൽ നിന്നും വ്യതിചലിച്ചു. വൃക്ഷത്തിന് മുഴുവൻ പോഷണവും സംരക്ഷണവും നൽകിയ യഥാർത്ഥ സ്കന്ധത്തെ ചില ശാഖകൾ അംഗീകരിച്ചില്ല. അവർ അവിധത്തിൽ കൃതജ്ഞനായപ്പോൾ ആദിസ്കന്ധം അവരോട് കുപിതനായി. അപ്രകാരം ചൈതന്യ ഭഗവാൻ തന്റെ കാരുണ്യജലം അവർക്ക് പകർന്നു നൽകിയില്ല. ക്രമേണ അവർ ശുഷ്കിച്ചുണങ്ങുകയും ജീവൻ വെടിയുകയും ചെയ്തു. കൃഷ്ണാബോധമില്ലാത്ത ഒരുവൻ ഉണങ്ങിയ മരത്തെക്കാളോ മൃതദേഹത്തെക്കാളോ ഒട്ടും ശ്രേഷ്ഠമല്ല. അവൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മരിച്ചതായി കരുതപ്പെടണം. മരണാനന്തരം അവൻ യമരാജനാൽ ശിക്ഷിക്കപ്പെടും. വൈഷ്ണവ അപരാധം, ഗുരു അപരാധം, ഭഗവാനെ കുറിച്ച് ഭഗവാന്റെ നിർദ്ദേശങ്ങൾ പാലിക്കാതിരിക്കൽ, അല്ലെ? ഇതൊക്കെ വളരെ എന്താ പറയാ അധപ്പതനത്തിനുള്ള വഴിയാണെന്ന് ഇവിടെ പറയുന്നു. മഹാപ്രഭുവിനെ അംഗീകരിക്കാത്ത ധാരാളം ആൾക്കാരുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവരോടൊക്കെ അദ്വൈത ആചാര്യർ കുപിതനായിട്ടുണ്ട് മാറുകയുണ്ടായി എന്ന് പറയുന്നു. അങ്ങനെ കൃഷ്ണാബോധം അവരുടെ എല്ലാം ആത്മീയമായിട്ടുള്ള തപസ്യ എല്ലാം ഇല്ലാതായി നശിച്ചു എന്ന് പറയുന്നു. ഇവിടെ പറയുന്നു, കൃഷ്ണാബോധമില്ലാത്ത ഒരുവൻ ഉണങ്ങിയ മരത്തെക്കാളോ മൃതദേഹത്തെക്കാളോ ഒട്ടും ശ്രേഷ്ഠരല്ല. അവൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മരിച്ചതായി കരുതപ്പെടണം. മരണാനന്തരം അവൻ യമരാജനാൽ ശിക്ഷിക്കപ്പെടുകയും ചെയ്യും.
ഇവിടെ പ്രഭുപാദരി ആറാമത്തെ സ്കന്ധത്തിലെ യമരാജൻ അദ്ദേഹത്തിന്റെ ഏമകിങ്കരന്മാർക്ക് നേർകൊടുക്കുന്ന നിർദ്ദേശങ്ങൾ അതിൽ പറയുന്നു ആരെയാണ് ഇനി കൊണ്ടുവരേണ്ടതെന്ന് പറയുന്നത്. അജാമിളനെ കൊണ്ടുവന്നത് തെറ്റായിപ്പോയി എന്ന് പറയുകയുണ്ടായി അല്ലെ. അജാമിളനെ അവർ പിടിച്ചു കെട്ടാനായിട്ട് പോയിട്ടുള്ളത് തെറ്റായിരുന്നു, ഭഗവാന്റെ തിരുനാമം ജപിച്ചിട്ടുണ്ടെന്ന് പറയുന്നത്. ഇനി ആരെയൊക്കെയാണ് കൊണ്ടുവരേണ്ടത് എന്ന് പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് ഇവിടെ പറയുന്നു. പരമദിവ്യോത്തം പുരുഷനായ ഭഗവാന്റെ ദിവ്യ ഗുണനാമങ്ങൾ ഏതൊരുവന്റെ നാവാണോ വർണ്ണിക്കാത്തത്, കൃഷ്ണനെയും അവിടുത്തെ പാതാരവിന്ദങ്ങളെയും സ്മരിക്കുമ്പോൾ ആരുടെ ഹൃദയമാണോ സ്പന്ദിക്കാത്തത്, പരമോന്നതനായ ഭഗവാന് നമസ്കാരങ്ങൾ അർപ്പിക്കാൻ ആരുടെ ശിരസാണോ താഴാത്തത്, ആ വ്യക്തിയെ എന്റെ മുന്നിൽ കൊണ്ടുവരണം. മാറ്റുവാക്കുകളിൽ അഭക്തർ യമരാജന്റെ മുന്നിലേക്ക് ശിക്ഷിക്കപ്പെടുന്നതിനായി കൊണ്ടുവരപ്പെടും. അദ്വൈത ആചാര്യന്റെ മാർഗഭ്രംശം സംഭവിച്ച പിൻഗാമികൾ മാത്രമല്ല ചൈതന്യ സമ്പ്രദായത്തിന് വിരുദ്ധനായ ഏതൊരുവനും നിരീശ്വരവാദിയായി പരിഗണിക്കപ്പെടണം. അവർ തീർച്ചയായും യമരാജന്റെ ശിക്ഷയ്ക്ക് വിഷയീഭവിക്കും. അഭിജ്ഞനായ ഒരു പണ്ഡിതനോ തപസ്വിയോ വിജയിയായ ഒരു ഗൃഹസ്ഥനോ യശസ്വിയായ ഒരു സന്യാസിയോ ആര് തന്നെ ആയാലും ചൈതന്യ സമ്പ്രദായത്തിന് വിമുഖനായ ഒരുവൻ യമരാജനാൽ വിധിക്കുന്ന ശിക്ഷ അനുഭവിക്കണം. അദ്വൈതാചാര്യന്റെ പിൻഗാമികളിൽ അച്യുതാനന്ദന്റെ പാത സ്വീകരിച്ചവരെല്ലാം മഹാഭക്തന്മാരായിരുന്നു. മഹാപ്രഭുവിന്റെ പാത കൃത്യമായി പിന്തുടരുന്ന ഭക്തന്മാർ അദ്വൈത ആചാര്യന്റെ കാരുണ്യത്താൽ ചൈതന്യ മഹാപ്രഭുവിന്റെ ചരണാശ്രയം നിഷ്പ്രയാസം നേടി. ഇവിടെ പ്രഭുപാദർ പറയുന്നു, വലിയ പണ്ഡിതനെന്നും യോഗികളെന്നും ഗൃഹസ്ഥനെന്നും സ്വാമിമാരെന്നും നടിക്കുമെങ്കിലും ഹിന്ദുമതം എന്ന് പറയപ്പെടുന്നതിന്റെ അനുയായികളെല്ലാം വൈദിക ധർമ്മത്തിന്റെ ഉണങ്ങിയ ശാഖകളാണ്. അവർ പ്രയോജനരഹിതങ്ങളാണ്, അവർ ദുർബലരാണ്. മനുഷ്യ സമൂഹത്തിന്റെ പ്രയോജനത്തിന് വേണ്ടി വൈദിക സംസ്കാരം പ്രചരിപ്പിക്കാൻ അവർക്കാവില്ല. വൈദിക സംസ്കാരത്തിന്റെ സത്ത ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ സന്ദേശമാണ്. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുക എന്നുള്ളതാണ് ഒരു യഥാർത്ഥമായിട്ടുള്ള ഒരു ഗുരുവിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. ചൈതന്യ മഹാപ്രഭു പറയുന്നു, ജാരെ ദേഖോ താരെ കാ ഹോ കൃഷ്ണ ഉപദേശ് അമാര ആജ്ഞയ ഗുരു ഹയ താര യേയി ദേശ്. കാണാനിടയാകുന്നവരോടെല്ലാം ഭഗവത്ഗീത യഥാരൂപത്തിലും ശ്രീമദ് ഭാഗവതത്തിലും പ്രതിപാദിച്ചിട്ടുള്ള കൃഷ്ണകഥ തത്വങ്ങളെ സംബന്ധിച്ച് ഉപദേശം നൽകുക മാത്രമേ ഒരുവൻ ചെയ്യേണ്ടതുള്ളൂ. കൃഷ്ണകഥയിലും ചൈതന്യ മഹാപ്രഭുവിന്റെ പ്രസ്ഥാനത്തിലും താല്പര്യമില്ലാത്ത ഒരാൾ ജീവശക്തിയില്ലാത്ത ഉണങ്ങിയ ഉപയോഗശൂന്യമായ മരം പോലെയാണ്. ചൈതന്യ മഹാപ്രഭുവിനാൽ നേരിട്ട് ജലസേചനം ചെയ്യപ്പെടുന്ന ഇസ്കോൺ ശാഖ നിസ്സംശയം വിജയകരമായി ഭവിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഹിന്ദു മതത്തിന്റെ വിച്ഛേദിക്കപ്പെട്ട ചില ശാഖകൾ ഉണങ്ങി നശിച്ചുകൊണ്ടിരിക്കുന്നു. അവർ കൃഷ്ണാബോധ പ്രസ്ഥാനത്തിനോട് അസൂയുള്ളവരാണ്. നമുക്കറിയാം, ഇത് ചൈതന്യ മഹാപ്രഭുവിന്റെ പ്രസ്ഥാനമാണ്, നാമസങ്കീർത്തന പ്രസ്ഥാനം അല്ലെ. പ്രഭുപാദര് അമേരിക്കയിൽ പോയിട്ടും അത് തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഭഗവാന്റെ തിരുനാമം എല്ലാ നഗരങ്ങളിലും വീതികളിലൊക്കെ നഗരവീതികളിലൊക്കെ പ്രചരിപ്പിക്കുകയുണ്ടായി, എല്ലാ പട്ടണങ്ങളിലും പ്രചരിപ്പിക്കുകയുണ്ടായി. വേറെ ആരും സഹായത്തിനില്ലാത്ത ഒരു കർത്താലം മുട്ടിക്കൊണ്ട് ഹരേ കൃഷ്ണ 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 ഹരി ഹരി ഹരേ രാമ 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 ഹരി ഹരി എന്ന് ഭഗവാന്റെ തിരുനാമം എല്ലായിടത്തും പ്രചരിപ്പിക്കും. അത് കേട്ടിട്ട് തന്നെ എത്രയോ ആൾക്കാരുടെ എത്രയോ ജന്മങ്ങളായിട്ടുള്ള എല്ലാ പാപങ്ങളൊക്കെ തീർന്ന് അവർ കൃഷ്ണാബോധത്തിൽ എത്തിച്ചേരുകയുണ്ടായി. പിന്നീട് അവർക്കൊക്കെ ഭഗവത് പ്രസാദം കൊടുത്ത് ഭഗവാന്റെ കാരുണ്യം നൽകിയിട്ടുണ്ടായി. പ്രഭുപാദർ പറയുന്നു, ധാരാളം ആൾക്കാർ പറയാം ഞാൻ വലിയ മഹാനാണ്, ഞാൻ വലിയ ഗുരുവാണ് എന്നൊക്കെ പറഞ്ഞ് നടക്കും അല്ലെ. എന്നാൽ അവർക്ക് ആർക്കും തന്റെ ശിഷ്യന്മാരെ ശരിയായ കൃഷ്ണാബോധം നൽകാനോ മഹാപ്രഭുവിന്റെ സന്ദേശം എന്താണോ അത് ശരിക്കും പറഞ്ഞു കൊടുക്കാൻ അല്ലെ. മഹാപ്രഭു പറയുന്നു, യാരദേക്ക് താരക്കഹ കൃഷ്ണോപദേശം. കൃഷ്ണന്റെ ഉപദേശം എന്താണ്? ഭഗവത്ഗീത അല്ലെ. ഭഗവാന്റെ തിരുമുഖത്ത് നിന്ന് വന്നിട്ടുള്ളതാണ് ഭഗവത്ഗീത. അതുപോലെ തന്നെ ഭഗവാനെ കുറിച്ച് സംബന്ധിച്ച് ഭഗവാന്റെ ഭക്തന്മാരെ കുറിച്ചുള്ളതാണ് ശ്രീമദ് ഭാഗവതം. അതുപോലെ തന്നെ ചൈതന്യ മഹാപ്രഭുവിന്റെ ഭക്തന്മാരെ കുറിച്ച് ചൈതന്യ ചരിതാമൃതം. ഇതെല്ലാം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. അതാണ് യഥാർത്ഥമായിട്ടുള്ള ഒരു ഗുരുവിന്റെ കടമ എന്ന് പറയുന്നത്. മഹാപ്രഭു അതാണ് പറയുന്നത്. പ്രത്യേകിച്ചും ശ്രീ ഭഗവത്ഗീത അല്ലെ, ശ്രീമദ് ഭഗവത്ഗീത അതാണ് കൃഷ്ണന്റെ തിരുമുഖത്ത് നിന്ന് നേരിട്ട് വന്നിട്ടുള്ള ഉപദേശങ്ങൾ. അപ്പോ അത് പ്രചരിപ്പിക്കാത്തടത്തോളം അവർ ചെയ്യുന്നത് യഥാർത്ഥമായിട്ടുള്ള വഴിയല്ല. അപ്പോ അവരൊക്കെ ഉണങ്ങിയ മരങ്ങളെ പോലെയാണെന്ന് പറയുന്നു. അവരൊക്കെ കൃഷ്ണാബോധ പ്രസ്ഥാനത്തോട് ഇസ്കോണിനോട് അസൂയുള്ളവരാണെന്നും പറയപ്പെടുന്നു. മഹാപ്രഭുവിന്റെ പാത കൃത്യമായി പിന്തുടരുന്ന ഭക്തന്മാർ അങ്ങനെ തന്റെ കാരുണ്യത്താൽ ചൈതന്യ മഹാപ്രഭുവിന്റെ ചരണാശ്രയം നിഷ്പ്രയാസം നേടി. ആയതിനാൽ അച്യുതാനന്ദന്റെ പാത ആത്മീയ ജീവിതത്തിന്റെ സാരമായി കണക്കാക്കേണ്ടതുണ്ട്. ഈ പാത പിന്തുടരാത്തവർ ചിതറിപ്പോയതായി കാണാം.
അതുകൊണ്ട് ചൈതന്യ മഹാപ്രഭുവിനെ ജീവനായി കരുതിയിരുന്ന അച്യുതാനന്ദന്റെ യഥാർത്ഥ അനുയായികൾക്ക് ഞാൻ കോടി നമസ്കാരങ്ങൾ അർപ്പിക്കുന്നു. അപ്രകാരം ഞാൻ അദ്വൈതാചാര്യന്റെ പിൻഗാമികളുടെ 3 ശാഖകളെ അച്യുതാനന്ദൻ, കൃഷ്ണമിശ്രൻ, ഗോപാലൻ എന്നിവരെ കുറിച്ച് സംഗ്രഹിച്ചു വിവരിച്ചു. അദ്വൈതാചാര്യന്റെ അസംഖ്യം ശാഖോപശാഖകളുണ്ട്. അവയെ മുഴുവൻ തെറ്റിപ്പെടുത്തുക വിഷമകരമാണ്. ഞാൻ അവയുടെ ഒരു ക്ഷണദർശനം മാത്രം നൽകിയിരുന്നു. ഇനി അടുത്തതായിട്ട് ഗദാധര പണ്ഡിതനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ ശാഖകളും ഉപശാഖകളെ കുറിച്ച് പറയുന്നത്. ശ്രീ ഗദാധര പണ്ഡിത ശാഖതേ മഹോത്തമ താന്റെ ഉപശാഖ കിച്ചു കരിയെ ഗണന. അദ്വൈത ആചാര്യന്റെ ശാഖകളെയും ഉപശാഖകളെയും കുറിച്ച് വിവരിച്ച ഞാൻ ഇനി മഹനീയമായ ഗദാധര പണ്ഡിതന്റെ മുഖ്യ ശാഖകളെ കുറിച്ച് വിവരിക്കാൻ ശ്രമിക്കും. ഗദാധര പണ്ഡിതന്റെ മുഖ്യ ശാഖകൾ ശ്രീ ധ്രുവാനന്ദൻ, ശ്രീധര ബ്രഹ്മചാരി, ഹരിദാസ ബ്രഹ്മചാരി, രഘുനാഥ ഭാഗവത ആചാര്യൻ എന്നിവരാണ്. അഞ്ചാമത്തെ ശാഖ ആനന്ദാചാര്യരായിരുന്നു. ആറാമത്തേത് കവിദത്തൻ, ഏഴാമത്തേത് നയനമിശ്രൻ, എട്ടാമത്തേത് ഗംഗാമന്ത്രി, ഒമ്പതാമത്തേത് മാമൂട് ഠാക്കൂർ, പത്താമത്തേത് കണ്ടാഭരണ്. ഗദാധര പണ്ഡിതന്റെ 11ാമത്തെ ശാഖ ഭൂഗർഭ ഗോസാനിയും 12ാമത്തേത് ഭാഗവതദാസനുമായിരുന്നു. ഇരുവരും വൃന്ദാവനത്തിലേക്ക് പോവുകയും ആയുഷ്കാലം മുഴുവൻ അവിടെ വസിക്കുകയും ചെയ്തു. 13ാമത്തെ ശാഖ വാണിനാഥ ബ്രഹ്മചാരിയായിരുന്നു. 14ാമത്തേത് വല്ലഭ ചൈതന്യദാസനും. ഈ മഹാശയന്മാർ രണ്ടുപേരും സദാ കൃഷ്ണപ്രേമം നിറഞ്ഞവരായിരുന്നു. 15ാമത്തെ ശാഖ ശ്രീനാഥ ചക്രവർത്തിയായിരുന്നു. 16ാമത്തേത് ഉദ്ധവൻ, 17ാമത്തേത് ചിതാമിത്രൻ, 18ാമത്തേത് ജഗന്നാഥദാസൻ. 19ാമത്തെ ശാഖ ശ്രീഹരി ആചാര്യനായിരുന്നു. 20ാമത്തേത് സാദിപുരിയ ഗോപാലൻ, 21ാമത്തേത് കൃഷ്ണദാസ ബ്രഹ്മചാരി, 22ാമത്തേത് പുഷ്പഗോപാലൻ. 23ാമത്തെ ശാഖ ശ്രീഹർഷനായിരുന്നു. 24ാമത്തേത് രഘുമിശ്രൻ, 25ാമത്തേത് ലക്ഷ്മിനാഥ പണ്ഡിതൻ, 26ാമത്തേത് ബംഗവാടി ചൈതന്യദാസൻ, 27ാമത്തേത് രഘുനാഥൻ. 28ാമത്തെ ശാഖ അമോഘ പണ്ഡിതനും, 29ാമത്തേത് അസ്ഥി ഗോപാലനും, 30ാമത്തേത് ചൈതന്യ വല്ലഭനും, 31ാമത്തേത് യദുഗാംഗുലിയും, 32ാമത്തേത് മംഗള വൈഷ്ണവനുമായിരുന്നു. എല്ലായ്പ്പോഴും ദൃഢവിശ്വാസത്തോടെ വൃന്ദാവനത്തിൽ വസിച്ചിരുന്ന 33ാമത്തെ ശാഖയായ ശിവാനന്ദ ചക്രവർത്തിയും ഗദാധര പണ്ഡിതന്റെ ഒരു പ്രധാന ശാഖയായി പരിഗണിക്കപ്പെടുന്നു. ഇപ്രകാരം ഞാൻ ഗദാധര പണ്ഡിതന്റെ ശാഖകളും ഉപശാഖകളും സംഗ്രഹിച്ച് വിവരിച്ചു. ഞാൻ ഇവിടെ പ്രതിപാദിച്ചിട്ടില്ലാത്ത വേറെയും ശാഖോപശാഖകൾ ധാരാളമുണ്ട്. ഗദാധര പണ്ഡിതന്റെ അനുയായികളെല്ലാം മഹാഭക്തരായി പരിഗണിക്കപ്പെടുന്നു. എന്തുകൊണ്ടെന്നാൽ ശ്രീ ചൈതന്യ മഹാപ്രഭു അവർക്ക് പ്രാണതുല്യനാണ്. ഞാൻ വിവരിച്ച ഈ 3 സ്കന്ധങ്ങളുടെ നിത്യാനന്ദനും അദ്വൈതാചാര്യരും ഗദാധര പണ്ഡിതും ശാഖോപശാഖകളുടെ നാമങ്ങൾ വെറുതെ സ്മരിക്കുന്നതിലൂടെ മാത്രം ഒരുവൻ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മോചിതനാകും. അപ്പൊ നമുക്ക് എല്ലാവരും കേൾക്കുന്നവരൊക്കെ വിചാരിക്കും, എന്തിനാണ് ഈ പേരൊക്കെ ഇത്രയും പേരൊക്കെ വായിക്കുന്നത് അല്ലെ, എന്തിനാണ് ഇങ്ങനെ വായിച്ചു പോകുന്നത്? അപ്പൊ അതിന് ഉത്തരമായിട്ട് ഇവിടെ കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി പറയുന്നു, ഞാൻ വിവരിച്ച ഈ 3 സ്കന്ധങ്ങളുടെ നിത്യാനന്ദ പ്രഭു, അദ്വൈത ആചാര്യർ, ഗദാധര പ്രഭു അവരുടെ ശാഖോപശാഖകളുടെ നാമങ്ങൾ വെറുതെ സ്മരിക്കുന്നതിലൂടെ മാത്രം ഒരുവൻ ഭൗതിക ബന്ധനത്തിൽ നിന്നും മോചിതനാകും. ഇവരൊന്നും സാധാരണ ആൾക്കാരല്ല. ഇവരൊക്കെ ശ്രീകൃഷ്ണ ഭഗവാന്റെ ലീലയില് വൃന്ദാവനത്തില് വ്രജത്തില് ലീലകൾ ചെയ്തിരുന്ന ഗോപന്മാരും ഗോപികമാരും മറ്റുമൊക്കെയാണ് അവരുടെ ചൈതന്യ ലീലയിൽ വന്നിട്ടുള്ളത്. അപ്പോ ഇവരുടെ നാമവും അതും അതീന്ദ്രിയമായിട്ടുള്ളതാണ്. ആ നാമം കേട്ടാലും ഉച്ചരിച്ചാലും തന്നെ എല്ലാ പാപങ്ങളിൽ നിന്നും മോചിതരാവും, ഭൗതിക ബന്ധനത്തിൽ നിന്ന് മോചിതനാവും എന്നിവിടെ കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി പറയുന്നു. ഈ വൈഷ്ണവരുടെ എല്ലാ നാമങ്ങൾ വെറുതെ സ്മരിക്കുന്നതിലൂടെ ഒരുവന് ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ചരണാരവിന്ദങ്ങൾ പ്രാപിക്കാൻ കഴിയും. അവരുടെ ദിവ്യനാമങ്ങൾ സ്മരിക്കുന്നത് കൊണ്ട് മാത്രം ഒരുവന്റെ എല്ലാ അഭിലാഷങ്ങളും സഫലമാകും. അതുകൊണ്ട് അവരുടെ എല്ലാം പാതാരവിന്ദങ്ങളിൽ പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഉദ്യാനപാലകനായ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലകൾ ഞാൻ കാലാനുക്രമത്തിൽ വിവരിക്കാം. അതയേവ താൻ സബാര വന്ദിയ ചരണ ചൈതന്യമാലീര കഹി ലീലാനുക്രമ ഗൗരലീലാമൃത സിന്ധു അപാര അഗാധ കെ കരീദേ പാരേ തഹാൻ അവഗാഹ സാദാ. ഭഗവാൻ ചൈതന്യ മഹാപ്രഭുവിന്റെ ലീല അമൃത സിന്ധു അഗാധമാണ്. ആ മഹാസാഗരം അളക്കാൻ ആരാണ് ധൈര്യപ്പെടുക?
ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലകൾ എന്ന് പറയുന്നത് അത്രയും അപാരമാണെന്ന് പറഞ്ഞു. സിന്ധു അല്ലെ, അത്രയും വലിയൊരു ഓഷ്യനാണ്, സമുദ്രമാണ്. ആ മഹാസമുദ്രം അളക്കാൻ ആരാണ് ധൈര്യപ്പെടുക? തഹര മാധുര്യ ഗന്ധേ ലുബ്ധഹയമന അതേവ തടേരഹി അതേവ തടേരഹി ചാഗിയേക കണ തഹരമാ തഹരമാധുര്യ ഗന്ധേ ലുബ്ധഹയമന അതേവ തടേരഹി ചാഗിയേക കണ. ആ മഹാസാഗരത്തിൽ മുങ്ങി നീരാടുവാൻ ആവില്ല, പക്ഷേ അതിന്റെ മാധുര്യമുള്ള സ്നിഗ്ധ സുഗന്ധം എന്റെ മനസ്സിനെ ആകർഷിക്കുന്നു. അതിനാൽ ഞാൻ അതിന്റെ ഒരു തുള്ളിയെങ്കിലും രുചിക്കാനായി ഞാൻ ആ സമുദ്ര തീരത്ത് നിൽക്കുന്നു. ആ മഹാസമുദ്രത്തിന്റെ, മഹാപ്രഭുവിന്റെ ലീലകളാകുന്ന ആ മഹാസമുദ്രത്തിന്റെ തീരത്ത് ഞാൻ നിൽക്കുകയാണ്. ആ സമുദ്രം മുഴുവനായിട്ട് ആസ്വദിക്കാനായിട്ട് സാധിക്കില്ല, അതിനെ വർണ്ണിക്കാനായിട്ട് സാധിക്കില്ല. എന്നാൽ അതിലെ ഒരു തുള്ളി എടുത്തിട്ട് ഞാൻ ആസ്വദിക്കാനായിട്ട് ഞാൻ ഇവിടെ നിൽക്കുന്നു, രുചിക്കാനായിട്ട് നിൽക്കുന്നു എന്ന് കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി പറയുന്നു. മഹാപ്രഭുവിന്റെ ലീലകള് അത്രയും അതീന്ദ്രിയമായിട്ടുള്ളതാണ്. അത് എന്താണ്, നമ്മളെ ശരിയായ ഭൗതികമായിട്ടുള്ള ബുദ്ധി വെച്ചിട്ടോ ജ്ഞാനം വെച്ചിട്ടോ ഒന്നും ഒരിക്കലും മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. നമ്മൾ അതുകൊണ്ടാണ് നേരത്തെ തന്നെ പറഞ്ഞത്, ചൈതന്യ മഹാപ്രഭു എന്ന് പറയുന്നത് ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ രാധാറാണിയുടെ ഭാവത്തിൽ വന്നിട്ടുള്ളതാണ് അല്ലെ. അപ്പൊ ആ ലീലകള് അത്രയും പ്രധാനപ്പെട്ടതാണ്. ശ്രീരൂപ രഘുനാഥ പദേ ആരാശ ചൈതന്യ ചരിതാമൃത കഹേ കൃഷ്ണദാസ. ശ്രീരൂപ രഘുനാഥ ഗോസ്വാമിമാരുടെ പാതാരവിന്ദനങ്ങളിൽ പ്രാർത്ഥിച്ചുകൊണ്ടും അവരുടെ കാരുണ്യം സദാ അഭിലഷിച്ചുകൊണ്ടും കൃഷ്ണദാസൻ എന്ന ഞാൻ അവരുടെ തൃച്ചേവടികൾ പിന്തുടർന്നുകൊണ്ട് ശ്രീ ചൈതന്യ ചരിതാമൃതം വർണ്ണിക്കുന്നു. ശ്രീ ചൈതന്യ ചരിതാമൃതം ആദിലീലയിലെ അദ്വൈത ആചാര്യന്റെയും ഗദാധര പണ്ഡിന്റെയും വിസ്തരണങ്ങൾ എന്ന 12-ാം അധ്യായത്തിന്റെ ഭക്തി വേദാന്ത ഭാഷ്യം ഇപ്രകാരം സമ്പൂർണ്ണമാകുന്നു. श्री चैतन्य चरितामृतम की जय, कृष्णदास कविराज गोस्वामी की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, नित्याय गौर हरे कृष्ण. ഇനി 13-ാമത്തെ അധ്യായം നമുക്ക് നാളെ എടുക്കാം. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ആഗമനത്തെ കുറിച്ചിട്ടാണ് പറയുന്നത്. ചൈതന്യ മഹാപ്രഭുവിന്റെ വിവിധ ലീലകളെ കുറിച്ചൊക്കെ വർണ്ണിക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് കേൾക്കാം. ഇത്രയും നേരം നമ്മൾ ആ ശാഖകളും ഉപശാഖകളൊക്കെ വർണ്ണിക്കുകയുണ്ടായി അല്ലെ. അത് വെറുതെ വർണ്ണിച്ചതല്ല, അത് കേട്ടാലോ അത് സ്മരിച്ചാലോ അതിനെ ഉച്ചരിച്ചാലോ എല്ലാം തന്നെ ഈ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മോചനം ലഭിക്കുമെന്ന് കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി നമുക്ക് പറഞ്ഞു തരും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എന്തെങ്കിലും ഇന്നലത്തെ ഭാഗങ്ങൾ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കൈവക്കാം. സംശയങ്ങളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ക്ലാസ് വിളിച്ചെടുക്കാം. എല്ലാവർക്കും നന്ദി. വാഞ്ച കൽപ്പതരൂപശ കൃപാസിന്ധുഭ്യോവച പതിദാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. അനന്തകുടി വൈഷ്ണവ ജയ ശ്രീ പ്രഭുപാദ് ജയ, ഗുരു മഹാരാജ് ജയ, നിതായ ഗൗര പ്രേമാനന്ദേ ഹരി.